നമ്മുടെ ഓഫീസിലെ ഡിഡിയുടെ സ്പെഷ്യൽ ടി എസ് ബി അക്കൗണ്ടിൽ, ട്രഷറി സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന തുകകൾ, അത് ഉദാഹരണത്തിന് നമ്മുടെ കോപ്പറേറ്റീവ് റിക്കവറി വരാം, പ്രോഡക്ഷൻ ടാക്സ് വരാം, അതല്ല നമ്മുടെ ഓഫീസർ കയ്യിൽ നിന്നും കണ്ടിജൻസ് ഐറ്റംസിലൊക്കെ മാറുന്ന എമൗണ്ട് കയ്യിൽ നിന്ന് കൊടുക്കുന്ന മാറുന്ന ഒക്കെ നമുക്ക് വരുന്നത് ഈ ഓഫീസറുടെ സ്പെഷ്യൽ ടി എസ് ബി അക്കൗണ്ടിലേക്കാണ്. എല്ലാ ഓഫീസിലും ഈ സ്പെഷ്യൽ ടി എസ് ബി അക്കൗണ്ട് ഉണ്ട്. അപ്പം ഈ അക്കൗണ്ടിൽ വരുന്ന പൈസ നമുക്ക് പിൻവലിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബിംസിൽ നിന്ന് ഒരു പ്രൊസീഡിങ്സ് തയ്യാറാക്കി ഈ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ട്രഷറി അത് മാറിത്തരത്തുള്ളൂ. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ ഇന്നിപ്പം ഇവിടെ പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിനായിട്ട് നിങ്ങൾ, നമുക്ക് രണ്ട് തരം ലോഗിൻ ഉണ്ട്. ഒന്ന് സെലക്ട് റോൾ ഡിഡിഒ, രണ്ട് സെലക്ട് റോൾ ഡിഡിഒ അഡ്മിൻ. ഈ രണ്ട് ലോഗിനിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് ഡിഡിഒയുടെ ലോഗിൻ ചെയ്യാം. ലോഗിൻ പറയാം. ഇപ്പം നമ്മൾ ഡിഡിഒയുടെ ലോഗിനിൽ നമ്മൾ കയറി. ഇനി നമുക്കിതിൽ ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇടത്ത് സൈഡിൽ കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട്. അതിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഈ സബ് മെനുവിൽ ടി എസ് ബി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ടി എസ് ബിയിൽ ടി എസ് ബി അക്കൗണ്ട് എന്ന് കാണാം. ഈ ടി എസ് ബി അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ടി എസ് ബി അനസംബാഡ് ടി എസ് ബി അക്കൗണ്ട്സ് അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വലസൈഡ് നമുക്ക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ബ്ലാങ്ക് ആയിട്ട് ഇപ്പോൾ ഈ കിടക്കുന്ന പോലെ തന്നെ ആയിരിക്കും കാണുക. ഇവിടെ വ്യൂ ഉണ്ട്, എൻട്രി ഉണ്ട്, എഡിറ്റ് ഉണ്ട്. മൂന്ന് ഓപ്ഷൻ നമുക്ക് എൻട്രി ചെയ്താൽ എഡിറ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വ്യൂ, അത് എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വ്യൂവിൽ നമുക്കിവിടെ കാണും. നമുക്കിവിടെ എൻട്രിയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എടുക്കേണ്ട ഓപ്ഷൻ അടുക്കളത്തെ ഓപ്ഷനായിട്ടുള്ള എൻട്രി ക്ലിക്ക് ചെയ്യുക. എൻട്രി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ അക്കൗണ്ട് ടൈപ്പ് ചോദിക്കുന്നുണ്ട്, അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നുണ്ട്, അക്കൗണ്ട് ഹോൾഡേഴ്സ് നെയിം ചോദിക്കുന്നുണ്ട്. ഇവിടെ സെലക്ട് അക്കൗണ്ട് എന്നുള്ളത് സ്പെഷ്യൽ ടി എസ് ബി എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്യുക. പിന്നുള്ളത് അക്കൗണ്ട് നമ്പറാണ്. നിങ്ങൾ അക്കൗണ്ട് നമ്പർ നിങ്ങളുടെ പാസ്ബുക്ക് നോക്കിയാൽ, ഇതല്ല എന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്പാർക്കിൽ കയറി കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേഷനിൽ നമുക്കിവിടെ സ്പെഷ്യൽ ടി എസ് ബിയുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ കാണാൻ പറ്റും. സ്പെഷ്യൽ ടി എസ് ബി അക്കൗണ്ട് നമ്പർ ഓഫ് ഡിഡിഒ, അത് നിങ്ങൾക്ക് കോപ്പി ചെയ്ത് അവിടെ പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ഡിജിറ്റ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യത കുറയും. അപ്പോൾ അതൊന്ന് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് സേവ് പറയാം. ഇവിടെ നമുക്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ആ ഓഫീസറുടെ പേരും ഡീറ്റെയിൽസും, അക്കൗണ്ട് നമ്പർ ശരിയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ശരിയാണെങ്കിൽ ഇത് സേവ് പറയാം. ഈ അക്കൗണ്ട് നമ്പർ തെറ്റിക്കാതെ തന്നെ കൊടുക്കുക. ഞാൻ എളുപ്പ വഴിയാണ് മറ്റേത് പറഞ്ഞത്. ഇപ്പോൾ അവിടെ നമുക്ക് മെസ്സേജ് വരുന്നു, അക്കൗണ്ട് ആഡഡ് സക്സസ്ഫുള്ളി എന്നൊരു ഓപ്ഷൻ നമുക്ക് വന്നു കഴിഞ്ഞു. ഇനി നമുക്കിത് അപ്രൂവൽ ചെയ്യണം. ഇത് ഈ ലോഗിനിൽ നമുക്ക് അപ്രൂവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിഡിഒ അഡ്മിനിലാണ്. നമ്മൾ ഈ ജസ്റ്റ് ഇത് ഡിഡിഒ ലോഗിന് കയറിയിട്ട് നമുക്ക് എൻട്രി ഇവിടെ കാണാൻ പറ്റും. ഇവിടെ എൻട്രി നമുക്ക് നോക്കുമ്പോൾ അപ്രൂവ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ ഇൻറ്റു ഇട്ട് കിടക്കുന്ന കാണാം. ഇത് ഈ ഇൻറ്റു മാറി ശരി ടിക്കൻ വന്നെങ്കിൽ മാത്രമേ, ഈ ഇപ്പുറത്ത് കാണുന്ന ആക്ടിവേറ്റ് ചിഹ്നം വന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രൊസീഡിങ്സ് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് സൈൻ ഔട്ട് ചെയ്യുക. നിങ്ങൾ നേരെ ഡിഡിഒ അഡ്മിൻ ലോഗിനിലോട്ട് പോവുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡിഡിഒ അഡ്മിൻ പേജിലോട്ട് പോവുക. ഇപ്പോൾ രണ്ടിലും കുറച്ച് സെറ്റിങ്സ് നമ്മൾ ചെയ്യണം, അതിനാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ലോഗിൻ പറയാം. അപ്പം നമ്മൾ ഡിഡിഒ അഡ്മിൻ ലോഗിനിലോട്ട് വന്നു. നമ്മൾ രണ്ട് ലോഗിൻ എടുത്താലും ഒരേപോലെയൊക്കെ തോന്നും നമുക്ക്. ഇവിടെ നിങ്ങൾ ടി എസ് ബി എന്ന് കാണും, അതിൻ്റെ സബായിട്ട് ടി എസ് ബി അക്കൗണ്ട് അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. മൂന്നാമതായിട്ട് ടി എസ് ബി അക്കൗണ്ട് അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് അത് അപ്രൂവൽ പറയാം. അപ്പോൾ വെബ്സൈറ്റിൽ നമുക്ക് ഇൻബോക്സിലായിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ അലോ എന്നും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അലോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആർ യു ടു ഷുവർ? ഓക്കെ, സക്സസ്ഫുള്ളി അലൗഡ്. ടി എസ് ബി അക്കൗണ്ട് നമ്പർ നമുക്ക് അപ്രൂവലായി. ഇത് നമുക്ക് ഡിഡിഒ ലോഗിനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി എസ് ബി അക്കൗണ്ട് അപ്രൂവലായിട്ട് കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഇതൊന്ന് സൈൻ ഔട്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കയറി, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അത് ചെയ്തതിന് ശേഷം ഇതൊന്ന് കയറി ഒന്ന് അലോ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഇത് ആക്റ്റീവ് ആയിട്ട് വരത്തുള്ളൂ. നമുക്ക് വീണ്ടും ഡിഡിഒ ലോഗിനിലോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത് സൈൻ ഔട്ട് ചെയ്യാം. വീണ്ടും ക്ലിക്ക് ടു ഹിയർ ടു ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡിഡിഒ
ലോഗിൻ വീണ്ടും പ്രവേശിക്കുക. എടുക്കുന്നത് ഡി ഡി ലോഗിൻ ആണ്. ഇവിടെ വീണ്ടും നമുക്ക് ടി എസ് ബി അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്രൂവ് ആക്ഷൻ ഓപ്ഷൻ ആക്റ്റീവായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ടി എസ് ബി അതിന് സംഭവമായിട്ട് ടി എസ് ബി അക്കൗണ്ട് നേരത്തെ കണ്ട ആ ചുവന്ന ചിഹ്നം മാറിയിട്ട് ശരി ചിഹ്നം പച്ച ചിഹ്നം ഇവിടെ വന്നു. അപ്പോൾ ഇത് ആക്റ്റീവായി എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പാസ്ബുക്ക് ചെക്ക് ചെയ്യാം, നമ്മുടെ പാസ്ബുക്കിൽ എത്ര ബാലൻസ് ഉണ്ട്, നോ റെക്കോർഡ്സ് ഫോണ്ട് പാസ്ബുക്കിൽ ഉണ്ടെന്നുള്ളത് പരിശോധിക്കാം. ഇപ്പോൾ എൻട്രിയിൽ ഇപ്പോൾ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ. നമുക്കിനി പ്രസൻറ്റ് ഡീറ്റെയിൽസ് കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നതായിട്ട് നമുക്ക് പ്രസൻറ്റ് ഡീറ്റെയിൽസ്, അതായത് നിലവിലെ ഓഫീസിൻ്റെ കാര്യങ്ങൾ, ഡി ഡി നെയിമും മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രസൻറ്റ് ഡീറ്റെയിൽസ് ആണ്. ടി എസ് ബിയുടെ സബായിട്ട് തന്നെ പ്രസൻറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം അപ്ഡേറ്റ് ചെയ്തത് ടി എസ് ബി, അതിൻ്റെ സബായിട്ട് പ്രസൻറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എൻട്രി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ഓഫീസറിൻ്റെ പേര്, ഡെസിഗ്നേഷൻ, ഫോൺ നമ്പർ, ഇമെയിൽ എന്നുള്ള ഇത്രയും കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് എല്ലാം പ്രസൻറ്റ് ഡീറ്റെയിൽസിൽ എൻ്റർ ചെയ്തു. എൻ്റർ ചെയ്ത് നമ്മൾ ഇനി സേവ് പറയുക. ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ മെസ്സേജ് കാണിക്കും, പ്രസൻറ്റ് ഡീറ്റെയിൽസ് ആർ സക്സസ്ഫുള്ളി എന്നുള്ള ഓപ്ഷൻ. ഇവിടെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ഫില്ല് ചെയ്യുക. അതിന് ശേഷം അടുത്ത് നമുക്ക് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഫോർവേഡ് ഡീറ്റെയിൽസ് ആണ്. ഫോർവേഡ് ഡീറ്റെയിൽസിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പലർക്കും ഒരു സംശയമുള്ള കാര്യമാണ്, ആരുടെ എൻട്രിയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഇവിടെ മൂന്ന് ഓപ്ഷൻ നമുക്കിവിടെ കാണാം. വ്യൂ, എൻട്രി, എഡിറ്റ്. അതിൽ എൻട്രി എടുക്കുക. ഇപ്പോൾ ഇവിടെ സിഗ്നേച്ചർ എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് സിഗ്നേച്ചർ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ആർക്കാണോ ഈ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷൻ മാത്രം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോർവേഡിൻ ഡീറ്റെയിൽസ് ആണ്, ആർക്കാണോ ഈ പ്രൊസീഡിങ്സ് ഫോർവേഡ് ചെയ്യുന്നത് അവരുടെ പേരാണ് ഇവിടെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾ ആ കൈമാറുന്ന ഉദ്യോഗസ്ഥൻ്റെ ഡീറ്റെയിൽസ് സിഗ്നേച്ചറിൻ്റെ കോളത്തിൽ നിങ്ങൾ ആ ഉദ്യോഗസ്ഥൻ്റെ ഡെസിഗ്നേഷൻ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സേവ് പറയാം. സിഗ്നേച്ചർ സെറ്റ് സക്സസ്ഫുള്ളി എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് വരും. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഇവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, വ്യൂ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും എൻ്റർ ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ ഈ രണ്ട് ഓപ്ഷനും നമ്മളിവിടെ ഫിൽ ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ട അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ബെനിഫിഷ്യറി മാസ്റ്റർ ആണ്, ആർക്കാണ് ഇത് ഈ ചെക്ക് കൈമാറുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എൻട്രി എടുത്തിട്ട് നമുക്കിവിടെ ബെനിഫിഷ്യറി നെയിം, മൊബൈൽ നമ്പർ, ബാങ്ക് അക്കൗണ്ട് നമ്പർ, ക്രെഡിറ്റ് ടു എന്നുള്ളടത്ത് ഏത് ബാങ്ക് അക്കൗണ്ടാണ് എന്നുള്ളത്, ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ബാങ്ക് കൊടുക്കുക, മറ്റുള്ള ഇതാണെങ്കിൽ അത് കൊടുക്കുക, അക്കൗണ്ട് നമ്പർ, പർപ്പസ്, എന്ത് പർപ്പസിനാണ് ഇതുള്ളത് എന്നുള്ളത് കൊടുക്കുക, സേവ് പറയാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബെനിഫിഷ്യറി ഡീറ്റെയിൽസിൽ ആഡ് ചെയ്യാനുള്ളത്. ഐ എഫ് എസ് സി കോഡ് കൊടുത്തു, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നു. ഇനി നമുക്ക് തെറ്റാതെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അക്കൗണ്ട് നമ്പർ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പർ തെറ്റാതെ തന്നെ അതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തിൻ്റെ പർപ്പസിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബെനിഫിഷ്യറി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ബെനിഫിഷ്യറീസിന് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പോൾ പർപ്പസ് അത് ചോദിക്കുന്നുണ്ട് എന്തിൻ്റെയാണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ പ്രൊഫഷണൽ ടാക്സ് എന്ന് കൊടുത്തു, സേവ് പറയാം. ഇപ്പം അക്കൗണ്ട് ആഡഡ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് വന്നു. നമ്മളിപ്പോൾ അതിനകത്ത് നമ്മളിപ്പം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. നമ്മൾ ടി എസ് ബി അക്കൗണ്ട് എടുത്തു, ടി എസ് ബി അക്കൗണ്ട് നമ്പറിൽ നമ്മൾ ആക്റ്റീവ് ചെയ്തു, പിന്നെ പ്രസൻറ്റ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തു, പിന്നെ ഫോർവേഡ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തു. ഇനി അടുത്തത് നമ്മൾ ബെനിഫിഷ്യറി മാസ്റ്ററും അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഇതിൽ വന്ന എഡിറ്റ് കിടപ്പുണ്ട്, ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അതുപോലെ വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻസിലോട്ട് പോകാം. അടുത്ത ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് പ്രൊസീഡിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബിംസിൽ നമുക്ക് പ്രൊസീഡിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബിംസിൽ പ്രൊസീഡിങ്സ് ഉണ്ടാക്കാനായിട്ട് ടി എസ് ബി അതിൻ്റെ സബായിട്ട് ആഡ് ബാർ എഡിറ്റ് പ്രൊസീഡിങ്സ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ചെയ്യാം. ടി എസ് ബിൻ്റെ സബായിട്ട് ആഡ് ബാർ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ
ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് കേസ് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇവിടെ ഗോ എന്നൊരു ഓപ്ഷൻ കാണാം. ഗോ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യും. ഇപ്പോൾ ഇവിടെ ഗോയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അതിനകത്ത് എസ് ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യണം, അതുപോലെ ചെക്ക് നമ്പർ. ചെക്കിൻ്റെ നമുക്ക് ഇവിടെ ചെക്ക് നമ്പർ ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ആൽഫ കോഡ് ചോദിക്കുന്നുണ്ട്. ആൽഫ കോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന, ചെക്ക് നമ്പറിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന ഒരു കോഡുണ്ട്, അതാണ് ആൽഫ കോഡ് എന്ന് പറയുന്നത്. അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ചെക്ക് നമ്പറും നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ചെക്കിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് അവിടെ നമ്പർ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടുപുറത്തായിട്ട് കാണുന്നതാണ് ആൽഫ കോഡ് എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കാണുന്നത് നമ്മുടെ ചെക്ക് നമ്പറിലൂടെ നിങ്ങൾ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പം ജസ്റ്റ് മാറ്റി ഒന്ന് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെക്കിന് വല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് തൊട്ട് താഴെയായിട്ട് പ്രൊസീഡിങ്സ് നമ്പർ ചോദിക്കുന്നുണ്ട്, അതോടെ പ്രൊസീഡിങ്സ് ഡേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പം പ്രൊസീഡിങ്സ് നമ്പർ എത്രയാണെന്നുള്ളത് നോക്കാം. നമ്മൾ ആൾറെഡി ഇതൊന്ന് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതിയാവും. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഡേറ്റ് കൊടുത്തു. ഇനി എമൗണ്ട് എത്രയാണെന്നുള്ളത്, എമൗണ്ട് നമുക്ക് ആ പ്രൊസീഡിങ്സ് നോക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ എമൗണ്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മുകളിലുള്ള ബാലൻസ് സീറോ ആയിട്ട് മാറും. ഫുൾ എമൗണ്ട് അടിച്ചിട്ടുണ്ടാണ് അങ്ങനെ മാറിയത്. ഇനി പ്രസൻറ്റ് ഡീറ്റെയിൽസ്, പ്രസൻറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ ഓഫീസറുടെ ഡീറ്റെയിൽസ് തന്നെയായിരിക്കും. പിന്നെ ഇത് ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് ആർക്കാണ് ഫോർവേഡ് ചെയ്യുന്നത്. പിന്നെ പർപ്പസ് എന്നുള്ളത് കുറേ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇനി സബ്ജക്റ്റ്, സബ്ജക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ഈ പ്രൊസീഡിങ്സ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാം. ഞാനിതിവിടെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. സബ്ജക്റ്റ് കൊടുത്തു, അതുപോലെ പരാമർശം കൊടുത്തു. പിന്നെ ആഡ് മോർ, ഒന്നിലധികം പരാമർശങ്ങളുണ്ടെങ്കിൽ അത് ആഡ് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. പിന്നെ കണ്ടൻറ് എന്താണെന്നുള്ളത് കൊടുത്തു. നമ്മൾ എന്താണ് ഡീറ്റെയിൽസ്, ആർക്കാണ് ഇത് കൊടുക്കാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കണ്ടൻ്റ് അവിടെ ടൈപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ടു ആർക്കാണ് ഇത് കൊടുക്കുക, അത് ടു ആർക്കൊക്കെ എന്നുള്ളത്. ആഡ് മോർ ഉണ്ട്, ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ് സേവ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. സോറി, സെലക്ട് എ എസ് നമ്മൾ സെലക്ട് ചെയ്തില്ല. ഏറ്റവും ടോപ്പിലായിട്ട് സെലക്ട് എ എസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സേവ് പറയുക. കണ്ടല്ലേ, പ്രൊസീഡിങ്സ് സേവ്ഡ് സക്സസ്ഫുള്ളി. പ്രൊസീഡിങ്സ് നമ്പരും ഇവിടെ വന്നു. നിങ്ങൾ ഓക്കെ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട പ്രൊസീഡിങ്സ് നമ്മൾ തയ്യാറാക്കി. നമുക്കിവിടെ വേണമെങ്കിൽ പ്രിവ്യൂ പറയാം. പ്രിവ്യൂവിൽ നമുക്കിവിടെ കാണാൻ പറ്റും, നമ്മൾ തയ്യാറാക്കിയ ഡ്രാഫ്റ്റായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ബിംസിൽ നിന്നെടുത്ത കോപ്പി, ഇങ്ങനെയാണ് നമ്മുടെ കോപ്പി വരിക. ഇനി നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഫെയർ എടുക്കാം. ഇനി നമുക്ക് ഡിഡക്ഷൻ ഡീറ്റെയിൽ, ഈ എമൗണ്ടിൽ നിന്ന് എന്തെങ്കിലും ഡിഡക്ഷൻസ് ഡീറ്റെയിൽസ് വരുന്നുണ്ടോ എന്നുള്ളത് ഉണ്ട്. ഇല്ലെങ്കിൽ സേവ് പറയാം, അല്ലെങ്കിൽ സ്കിപ്പ് പറയാം. ആഡ് പറഞ്ഞ് സേവ് പറയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് പറയാം. അപ്പോൾ ഇനി നമുക്ക് ഡിഡക്ഷൻസ് ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് സ്കിപ്പ് പറഞ്ഞു. അടുത്തതായിട്ട് ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുള്ളതാണ്. നമുക്ക് ഈ പറയുന്ന പൈസ ആർക്കാണ് കൊടുക്കാനുള്ളത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ്, മൊബൈൽ നമ്പർ, ക്രെഡിറ്റ് ടു IFSC കോഡ് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽസ്, ഇതിനകത്ത് DD മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. പിന്നെ കൊടുക്കേണ്ട ബെനിഫിഷ്യറി ഡീറ്റെയിൽസും എല്ലാം കൊടുത്ത് സേവ് പറയാം. ഇപ്പോൾ നമുക്ക് താഴെ വീണ്ടും ഒരു എൻട്രി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നിങ്ങളുടെ പ്രിവ്യൂ നമുക്കിവിടെ വേണമെങ്കിൽ കാണാം. പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊസീഡിങ്സിൻ്റെ നേരത്തെ ഡ്രാഫ്റ്റ് എന്നുള്ളത് മാറി, നമുക്ക് ഡ്രാഫ്റ്റാണിതിപ്പോഴും. ഇനി നമുക്ക് ഫൈനൽ പോയിട്ട് അപ്പുറത്ത് പോയി ചെയ്യണം. ഇനി സെൻഡ് ഫോർ അപ്രൂവൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. പ്രൊസീഡിങ്സ് ഹാസ് ബീൻ സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. നമുക്കിപ്പോൾ പ്രൊസീഡിങ്സ് നമുക്ക് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് പ്രിൻ്റ് PDF ഇവിടെ വേണമെങ്കിൽ വ്യൂ ചെയ്യാം. അതുപോലെ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് ഇവിടെ വ്യൂ ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെക്ക്, അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതോടൊപ്പം ഇത് ഡ്രാഫ്റ്റായിട്ടാണ് കാണുന്നത്. നമുക്കിനി ഇത് സൈൻ ഔട്ട് ചെയ്യാം. ഇനി സൈൻ ഔട്ട് ചെയ്തിട്ട് നമുക്കിനി പോകേണ്ടത് DD അഡ്മിൻ പേജിലാണ്. അപ്പം നമുക്ക് DD അഡ്മിൻ പേജിലോട്ട് പോകാം. DD അഡ്മിൻ ലോഗിൻ ചെയ്യുക. ഇപ്പം ഇത് ചെയ്യുന്നതിന് നമുക്കിപ്പം DSC ആവശ്യമില്ല.
ലോഗിൻ പറയാം. ഇനി ഇതിൽ നമ്മൾ ടി എസ് പി എന്നുള്ള ഓപ്ഷൻ സബ് ആയിട്ട് നമുക്ക് പ്രൊസീഡിങ്സ് അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത സംഭവം ഇവിടെ കാണാൻ പറ്റും. അതിൽ ഗോ പറയുക. ഇപ്പോൾ താഴോട്ട് ഡീറ്റെയിൽസ് വരും. നമ്മുടെ പ്രൊസീഡിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. റിമാർക്സ് ഉണ്ടെങ്കിൽ റിമാർക്സ് കൊടുക്കുക, ഇല്ലെങ്കിൽ അപ്രൂവ് പറഞ്ഞ് നമുക്ക് അപ്രൂവ് പറയാം. പ്രൊസീഡിങ്സ് ഹാസ് ബീൻ അപ്രൂവ്ഡ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ ഈ ഇത്രയും കാര്യങ്ങൾ. നമുക്കിവിടെ ഔട്ട് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് പി ഡി എഫ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് പ്രൊസീഡിങ്സ് ആണ്. അപ്പം ഡ്രാഫ്റ്റ് മാറി ഫൈനൽ പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നടപടി എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഇ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അതിന് എടുക്കേണ്ട ഓപ്ഷൻ ടി എസ് ബി, അതിന് സബായിട്ട് പ്രൊസീഡിങ്സ് ഇ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാം. നമുക്ക് അന്നേരം ഈ ചെക്ക് ഇതിനകത്ത് സ്റ്റാറ്റസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ പി ഡി എഫ് ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇ സബ്മിറ്റ് പറയാം. ഓക്കെ, ഇതിപ്പോൾ ട്രഷറി പോയി കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെക്കുമായിട്ട് ട്രഷറി ഈ കിട്ടുന്ന പ്രൊസീഡിങ്സുമായിട്ട് നിങ്ങൾ ട്രഷറി പോയാൽ മതിയാകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തവണ വളരെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം ചെയ്യാനാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.